നമസ്കാരം. പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. മഹാരാഷ്ട്രയിലെ ബി ജെ പി നീക്കത്തിനെതിരെ സുപ്രീംകോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ശിവസേന, കോൺഗ്രസ്, എൻ സി പി കക്ഷികൾ ഈ ഹർജികൾ നാളെ രാവിലെ 11:30 പരിഗണിക്കും. ഫട്നാവിസിന്റെ സത്യപ്രതിജ്ഞ റദ്ദാക്കണമെന്ന ഹർജികളാണ് നാളെ രാവിലെ 11:30 പരിഗണിക്കുക. ഹർജികൾ പരിഗണിക്കുന്നതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ്. ഹർജികൾ നാളെ പരിഗണിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ടെന്ന് കെ സി വേണുഗോപാൽ ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മഹാരാഷ്ട്ര സർക്കാർ രൂപീകരണം ചട്ടവിരുദ്ധമാണ് എന്നാരോപിച്ചുകൊണ്ടാണ് പാർട്ടികൾ സുപ്രീംകോടതിയിൽ ഇന്ന് വൈകിട്ട് ഹർജി നൽകിയിരിക്കുന്നത്. റിട്ട് ഹർജിയിൽ ഇന്നു തന്നെ വാദം കേൾക്കണമെന്നുള്ള ആവശ്യം ഉണ്ടായിരുന്നു. ഗവർണറുടെ നടപടി ഏകപക്ഷീയവും ദുരുദ്ദേശപരവുമാണ് എന്നും ഈ ഹർജിയിൽ ആരോപണം ഉന്നയിക്കുന്നു. അതേസമയം ബി ജെ പിയോട് ഒത്തു സർക്കാർ ഉണ്ടാക്കിയതിൽ എൻ സി പി നേതാവ് അജിത് പവാറിന്റെ വിശദീകരണവും പുറത്തു വന്നിട്ടുണ്ട്. തുടർച്ചയായ ചർച്ചകളിൽ മനം മടുത്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്നാണ് അജിത് പവാർ പ്രതികരിച്ചിരിക്കുന്നത്. 7 വിമത MLA മാർ എൻ സി പി ക്യാമ്പിൽ തിരിച്ചെത്തിയതായുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നു. ഡൽഹിക്ക് പോകാനിരുന്നവരെയാണ് തിരിച്ചെത്തിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. പാർട്ടിയുടെ നിയമസഭാ കക്ഷി യോഗവും ഇപ്പോൾ തുടരുകയാണ്. 50 MLA മാരാണ് യോഗത്തിന് എത്തിയിരിക്കുന്നത്. അജിത് പവാർ ഉൾപ്പെടെയുള്ള 4 പേർ മാത്രം ഈ യോഗത്തിൽ പങ്കെടുത്തില്ല. എൻ സി പി നേതാവ് ശരത് പവാറിന് പിന്തുണ അറിയിച്ചുകൊണ്ട് എൻ സി പിയുടെ എം എൽ എമാരെല്ലാം രംഗത്ത് വരുന്നത് തുടരുകയാണ്. അതുകൊണ്ട് തന്നെ നാളത്തെ ഹർജി പരിഗണിക്കുന്നത് വളരെ നിർണായകമായിരിക്കും. ശരത് പവാറിന്റെ നിലപാടിനൊപ്പമാണ് നിൽക്കുന്നത് എന്ന് ശനിയാഴ്ച രാവിലെ രാജ്ഭവനിൽ പോയ എൻ സി പി എം എൽ എ ദിലീപ് റാവു ബംഗാർ പ്രതികരിച്ചു. എൻ സി പിക്ക് മാത്രമാണ് പിന്തുണ. അജിത് പവാർ കൂടെ ചെല്ലാൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് താൻ രാജ്ഭവനിൽ എത്തിയത് എന്നാണ് ഇപ്പോൾ ദിലീപ് റാവു ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് അദ്ദേഹത്തിന്റെ വിശദീകരണം നൽകിയിരിക്കുന്നത്. മറ്റൊരു എൻ സി പി എം എൽ എ ആയ അതുൽ വെങ്കയ്യും ശരത് പവാറിനെ പിന്തുണയ്ക്കുന്നതായി അറിയിക്കുകയുണ്ടായി. പാർട്ടിയിൽ എല്ലാവരും ഒരുമിച്ചാണെന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. മുംബൈയിലെ സ്വകാര്യ ഹോട്ടലിൽ താമസിക്കുന്ന ശിവസേനയുടെ എം എൽ എമാരെ അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയും കണ്ടു. എന്തായാലും നാളെ രാവിലെ 11:30 എൻ സി പി, കോൺഗ്രസ്, ശിവസേന നേതാക്കൾ പാർട്ടികളിൽ ഉന്നയിച്ചിരിക്കുന്ന അവരുടെ ഹർജികൾ നാളെ രാവിലെ 11:30 സുപ്രീംകോടതി പരിഗണിക്കും. എന്തായാലും 30 നവംബർ വരെ മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ നാടകം തുടരുന്നു. വളരെ നിർണായകമായ ദിനമാണ് 30 നവംബർ. ബി ജെ പിക്ക് ഭൂരിപക്ഷം തെളിയിക്കുന്നതിനുള്ള സമയം നൽകിയിരിക്കുന്നത് 30 നവംബർ. എന്തായാലും ഫട്നാവിസിന്റെ സത്യപ്രതിജ്ഞ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിരിക്കുന്ന ഹർജിയാണ് നാളെ രാവിലെ 11 പരിഗണിക്കുക.